നിങ്ങൾ സ്നോയില് കളിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ, നമ്മുടെ ചാലക്കുടിയിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയാം? സ്നോമാൻ ഉണ്ട്, ഇഗ്ലുണ്ട്, റെയിൻഡിയർ ഉണ്ട്, സ്ലൈഡ് ഉണ്ട്, പിന്നെ കുറെ സാധനങ്ങളുണ്ട്. ഇതെവിടെയാണെന്നറിയോ? സിൽവർ സ്റ്റോമിൻ്റെ സ്നോ സ്റ്റോമിൽ. വാ, നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഞങ്ങൾ സിൽവർ സ്റ്റോമിലുള്ള ചേട്ടൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം കെട്ടുപിടിച്ചിരുന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് സ്നോ സ്റ്റോമിലേക്ക് പോയത്. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്താണെന്ന് അറിയാം? -10 ഡിഗ്രിയാണ്. നമ്മൾ പോകുമ്പോൾ സോക്സ് കണ്ടാവാൻ മറക്കരുത് ട്ടാ. നമുക്ക് ചെരുപ്പിടാൻ അവരൊരു കവർ തരും, ബാക്കി എല്ലാം അവര് തരും. ബൂട്ട്സിലെ വില ബെൽറ്റും തരും, പാൻറ്റും തരും, ജാക്കറ്റും തരും, പിന്നെ ഹെൽമെറ്റും തരും, പിന്നെ ഗ്ലൗസും തരും, ഒരു ഗ്ലൗസ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചേച്ചി ഇൻസ്ട്രക്ഷൻസ് തരും. ഈ ജാക്കറ്റ് ഇട്ട് പുറത്ത് വെക്കാൻ ഭയങ്കര ചൂടാ. അങ്ങനെ നമ്മുടെ ടേണ്. നമുക്കിനി അകത്ത് പോയി എക്സ്പ്ലോർ ചെയ്താലോ? ഒരു കുറച്ച് സമയം നമ്മൾ ഒരു റൂമിൽ നിർത്തും. എന്നിട്ട് അതിൻ്റെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്നോ വേൾഡായി. എൻ്റെ പൊന്നെ, ആദ്യം കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു. അകത്ത് കയറിയപ്പോ ഭയങ്കര തണുപ്പും. കയറി ചെന്നപ്പോ തന്നെ വായന്ന് പുക വരാൻ തുടങ്ങി. എന്റെ പൊന്നെ, ഫുള്ള് വൈറ്റ് A4 ഷീറ്റ് പോലെ ഇരിക്കണ മഞ്ഞായിരുന്നു. അപ്പൊ അതേ അവിടെ ഒരു റെയിൻഡിയറും ഇഗ്ലൂവും. ആ റെയിൻഡിയറിനെ കാണുമ്പോ ജീവനുള്ള ശരിക്കും വലിയ ഡിയർ പോലെ തോന്നും. അപ്പ ഞങ്ങൾ ഇഗ്ലൂന്റെ അകത്തേക്ക് പോയിക്കോട്ടെ. ഞങ്ങൾ ഇതേ ഇഗ്ലൂന്റെ അടുത്തേക്ക് ഊന്ന് പറഞ്ഞു പോയി. അവിടെ മാത്രം ഇച്ചിരി തണുപ്പില്ലാത്തതുള്ളൂ. ഇഗ്ലൂന്ന് നേരെ ഞങ്ങൾ ഒരു ഇരുത്തിയിട്ട് കറക്കണ സാധനത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മളെ പതിയെ നമ്മളെ കറക്കാൻ തുടങ്ങി. കറക്കുമ്പോൾ നമ്മൾ വീഴാതിരിക്കാൻ കയറ് വലിച്ച് മുറുക്ക പിടിക്കണം. ആദ്യം കറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് പേടിയൊന്നും ഉണ്ടായില്ല. പിന്നെ സ്പീഡിൽ കറങ്ങിയപ്പോൾ ഇച്ചിരി പേടിയായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് പോയി. അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു പ്ലേ സ്റ്റേഷൻ പോലെയുള്ള പ്ലേ സ്ഥലമുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം അതിനകത്ത് കളിച്ചോളൂ. വേഗം വാ, നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇതൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തോ സർപ്രൈസ് കിട്ടും. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു വലിയ സ്ലൈഡ് ഉണ്ടായിരുന്നു. അതിൽ കൂടെ നമ്മൾ ഒരു സാധനത്തിൽ ചേട്ടന്മാരെടുത്തിട്ട് ഊന്ന് പറഞ്ഞിട്ട് നമ്മളെ വിട്ടു. അപ്പോൾ നമ്മൾ നേരെ പോകും. അന്നേരം നമ്മളത് വീണ്ടും വരും. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു തൂക്കുപാലത്തുമ്പേക്ക് കൂടെ നമ്മൾ മോട്ടോന്ന് നടന്ന അവിടെയുള്ള വീടിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടന്ന് പോവാം. അവിടെ ഇതുപോലെ തന്നെ ഒരു സ്ലൈഡ് ഉണ്ട്. അവിടെ അടിപൊളിയാ. നമ്മളൊരു സാധനത്തിൽ എടുത്തിട്ട് ചേട്ടന്മാർ നമ്മൾ ഊന്ന് പറഞ്ഞിട്ട് ഉന്തി വിടും. നമ്മൾ പോവും. അപ്പം നമ്മൾ കറങ്ങി
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്നോ പോണ്ട് കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പനൊക്കെ എറിഞ്ഞ് കളിച്ചു. അവിടെ സ്നോമാനൊക്കെ ഉണ്ട്. നല്ല രസമാണ് സ്നോമാനൊക്കെ കാണാൻ. ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഞങ്ങൾ സ്നോ വെച്ച് കൊട്ടാരുണ്ടാക്കി. ഞങ്ങൾ സ്നോ വെച്ചിട്ട് ബോളൊക്കെ ഉണ്ടാക്കി അമ്മേനെയും അപ്പനെയും ശാശനൊക്കെ ഇങ്ങനെ അവിടെ ഒരു വീടുണ്ട്. പക്ഷെ വീട്ടിലേക്ക് സ്റ്റെപ്സ് ഒന്നുമില്ല. നമ്മൾ റോപ്പ് ലാഡറിൽ കൂടെ നടന്ന് ഇങ്ങനെ പോയി പിടിച്ചൊക്കെ പോയി നമ്മൾ വീടിൻ്റെ അവിടെ എത്തും. തിരിച്ചു വരണമെങ്കിലോ അവിടെ സ്ലൈഡ് മാത്രമേ ഉള്ളൂ തിരിച്ചു വരാൻ. ഒരു ബോളിനെടുത്ത് കൊന്നിട്ട് ഐസിൽ കുഴിച്ചിട്ട് അവിടെ ഡിസ്കോ ലൈറ്റ് സ്നോ ഒക്കെ മുകളിൽ നിന്ന് താഴേക്ക് അവർ വീടും. കുറച്ചൊക്കെ ചൂട് കിട്ടണമെങ്കിൽ ഇഗ്ലൂൻ്റെ ഉള്ളിൽ തന്നെ പോകണം. ഇഗ്ലു മാത്രമേ ഉള്ളൂ നമ്മളെ രക്ഷിക്കാൻ. നമ്മൾ കുറേ നേരം ഡിസ്കോ ഡാൻസ് ഒക്കെ കളിച്ചു. ശശാമ്മയാണ് നന്നായിട്ട് കളിച്ചത്. ഞങ്ങൾക്ക് തണുത്തിട്ട് ഞങ്ങൾ ഇഗ്ലൂൻ്റെ ഉള്ളിൽ പോയി നിന്നു. കുറേ തണുത്തു. ഞങ്ങൾ എന്നിട്ട് ഇഗ്ലു ഇങ്ങനെ വിളിച്ചിരുന്നു. അവസാനം ഞങ്ങളുടെ മുടിയുമൊക്കെ സ്നോയാണ്. ഞങ്ങൾ തണുത്ത് വിറയ്ക്കായിരുന്നു. ഞാനൊക്കെ അമ്മൂമ്മ പോലെ എൻ്റെ മുടിയൊക്കെ വൈറ്റ് കളറായി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളും വന്ന് കണ്ടോളൂ. ബൈ ബൈ. Thank you for watching the video. Love you all. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കൂലല്ലോ അല്ലേ?